Welcome, Dr. Paul B. Mathew, the Habit Builder. ഇന്ന് റിലേഷൻഷിപ്സിനെ കുറിച്ചാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. നല്ല ബന്ധങ്ങൾ നിലനിർത്തുക എന്നുള്ളത് ഒരു മനോഹരമായ ഹാബിറ്റാണ്. ചേഞ്ച് യുവർ ഹാബിറ്റ്, ചേഞ്ച് യുവർ ലൈഫ് എന്ന് പറഞ്ഞു. നമ്മുടെ ജീവിതം സന്തോഷകരമായി മാത്രമേ ലോങ് ടൈമായി നിലനിർത്തുവാൻ സാധിക്കുകയുള്ളൂ. പല കുടുംബ ബന്ധങ്ങളും തകരാറുണ്ട്, പല സൗഹൃദങ്ങളും ഇല്ലാതെയാകാറുണ്ട്. എന്നാൽ കുടുംബബന്ധത്തിലും ഫാമിലി ലൈഫിലും സൗഹൃദ വലയത്തിലും അത് നിലനിർത്തണമെങ്കിൽ ആത്മാർത്ഥമായ ശ്രമം ആവശ്യമാണ്. അതിനായിട്ടുള്ള 5 ടിപ്പുകളാണ് ഇന്ന് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. വിവിധങ്ങളായ ഗവേഷകർ നടത്തിയ പഠനത്തിലൂടെ കണ്ടെത്തിയ ഈ 5 ടിപ്പുകൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും ഫാമിലി ലൈഫിലും ഫ്രണ്ട് സർക്കിളിലും ഉപകരിക്കുമെന്നുള്ളത് തീർച്ചയാണ്. എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ബന്ധങ്ങൾ നിലനിർത്തുവാൻ സാധിക്കുക? എങ്ങനെയാണ് നമ്മുടെ സ്നേഹബന്ധങ്ങൾ ഊഷ്മളമായി നിലനിർത്തുവാൻ സാധിക്കുക? അതിന് 5 ട്രിക്കുകളാണ്, 5 വേസ് ആണ് എന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ കാര്യമാണ് സർവീസ്. നമുക്ക് എങ്ങനെയെല്ലാം ഒരാളെ സഹായിക്കുവാൻ സാധിക്കും? പല ആളുകളുമുണ്ട് ഇത്തിൽ കണ്ണി പോലെയാണ്. ഒരു സുഹൃത്തുണ്ടെങ്കിൽ ആ സുഹൃത്തിനെ എങ്ങനെയാണ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നത്? കടം മേടിക്കുക, സമയം അപഹരിക്കുക, അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ഇടപെടുക, അങ്ങനെയുള്ള ആളുകളെക്കാൾ അപ്പുറമായിട്ട് എങ്ങനെ മറ്റേയാളെ സഹായിക്കുവാൻ സാധിക്കും? ജോലിയിലാകാം, അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫിലാകാം. എങ്ങനെയെല്ലാം സഹായിക്കാൻ സാധിക്കുമോ, സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുമോ, അപ്രകാരം സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെയാണ് മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്നത്. വെറുതെ സമയം കളയുന്ന, വെറുതെ കുറ്റം പറയുന്ന ഒരാളായി കൂടെ നിന്നാൽ ആരും ഇഷ്ടപ്പെടുകയില്ല. ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കുക, സർവീസ് ഈസ് എ എൻട്രി ടിക്കറ്റ് ടു യുവർ റിലേഷൻഷിപ്സ്. രണ്ടാമത്തെ കാര്യമാണ് ഗിഫ്റ്റ്സ് ആൻഡ് കോംപ്ലിമെൻറ്റ്സ്. ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഫിസിക്കൽ ഗിഫ്റ്റ് ആകാം, അല്ലെങ്കിൽ വാക്കുകളുടെ ഗിഫ്റ്റ് ആകാം, കോംപ്ലിമെൻറ്റ്സ് ആകാം. തീർച്ചയായും നല്ല സമ്മാനങ്ങൾ കൊടുക്കുക, ഒരു ബർത്ത്ഡേക്ക് ആകാം, ഏതെങ്കിലും ഒരു അച്ചീവ്മെൻ്റ് ഉണ്ടായപ്പോഴാകാം. അവരുടെ അച്ചീവ്മെൻറ്റുകളെ ഓർക്കുന്നതെന്നും അവരെ നാം അംഗീകരിക്കുന്നതെന്നും അവരെ നാം എൻകറേജ് ചെയ്യുന്നതെന്നും അവരുടെ നേട്ടങ്ങളെ നാം വാല്യൂ ചെയ്യുന്നതെന്നും തോന്നിക്കുന്നത് തീർച്ചയായും നല്ലതാണ്. ചിലപ്പോൾ നല്ല വാക്ക് പറയുന്നതാകാം, നല്ല ലെറ്റർ കൊടുക്കുന്നതാകാം, നല്ല ഗിഫ്റ്റ് കൊടുക്കുന്നതാകാം. തീർച്ചയായും ആ ഒരു ലാംഗ്വേജ് നാം നമ്മുടെ റിലേഷൻഷിപ്പിൽ യൂസ് ചെയ്യേണ്ടത് ആവശ്യമാണ്. മൂന്നാമത്തെ കാര്യമാണ് ടച്ച് എന്ന് പറയുന്നത്. നേരത്തെയും പറഞ്ഞു, ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ് ടച്ച് ചെയ്യുമ്പോഴുണ്ടാകുന്നത്. അത് ലവ് ഹോർമോൺ കൂടിയാണ്. ഒരാളെ ഷെയ്ക്കാൻ കൊടുക്കുമ്പോൾ, അയാളെ തോളത്ത് തട്ടി അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ, അദ്ദേഹത്തെ ഒന്ന് ഹഗ് ചെയ്യുമ്പോൾ, തീർച്ചയായും ആ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആകുകയാണ്. നാം ആ നിലയിലേക്ക് എത്തുവാനായിട്ട് സാധിക്കുക. പ്രത്യേകിച്ച് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ, മക്കളുടെ ബന്ധത്തിൽ ഈ ഫിസിക്കൽ ടച്ച് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഓർക്കുക. നാലാമത്തെ കാര്യമാണ് ക്വാളിറ്റി ടൈം. നാം പറയും നമുക്ക് ഇഷ്ടമാണ്, സ്നേഹമാണ്, സൗഹൃദമാണ് എന്നല്ല. എന്നാൽ എത്ര സമയമാണ് നമുക്ക് അവരുമായി ഒത്ത് സമയം ചെലവഴിക്കുവാൻ സാധിക്കുക? ഏറ്റവും ക്വാളിറ്റിയായി, ഏറ്റവും സ്നേഹപൂർവ്വം, ഊഷ്മളമായി നമ്മുടെ സമയം അവർക്ക് വേണ്ടി മാറ്റിവെക്കാൻ കഴിയുമ്പോൾ, തീർച്ചയായും അവർ നമ്മെ വാല്യൂ ചെയ്യുകയും റെസ്പെക്ട് ചെയ്യുകയും നമ്മളെ അവരുടെ സ്നേഹ സൗഹൃദത്തിൽ കൂട്ടാക്കുകയും ചെയ്യും. അഞ്ചാമത്തെ കാര്യമാണ് അഫർമേഷൻസ്. ഈ കാര്യം പലപ്പോഴും നാം മറന്നു പോകാനുള്ള കാര്യമാണ്. നമുക്ക് ഉള്ളത്തിൽ സ്നേഹമുണ്ടാകും, ഇഷ്ടമുണ്ടാകും, കെയർ ഉണ്ടാകും, ലവ് ഉണ്ടാകും, പക്ഷേ പറയുവാനായി മടിക്കും. ചിലപ്പോൾ ഒന്ന് പറയും. പ്രത്യേകിച്ച് വിവാഹബന്ധത്തിലൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്, കല്യാണത്തിൻ്റെ ആദ്യ നാളുകളിൽ കാമുകനും കാമുകയുമായിരിക്കുമ്പോൾ സ്നേഹത്തെക്കുറിച്ച് വാതോരെ സംസാരിക്കും. പക്ഷേ കല്യാണം കഴിഞ്ഞു, കുട്ടികളായി, പിന്നെ സ്നേഹത്തെക്കുറിച്ച് പറയുന്നില്ല, ഐ ലവ് യു പറയുന്നില്ല, സ്നേഹം പറയുന്നില്ല. പക്ഷേ ഇത് വീണ്ടും വീണ്ടും പറയേണ്ടതാണ്. ഇന്ന് പറയുന്നതിനെ നാളെ പറയുന്നതും, നാളെ പറയുന്നത് നാളെ കഴിഞ്ഞ് പറയുന്നതും ഒക്കെ സെയിം ആയിരിക്കും പറയുന്നത്. പക്ഷേ ഇത് അഫേം ചെയ്യുക എന്നുള്ളത് തീർച്ചയായും ആവശ്യമാണ്. ഈ പുസ്തകത്തിൻ്റെ ഹെഡിങ് എന്ന് പറയുന്നത് 5 ലവ് ലാംഗ്വേജസ് എന്നുള്ളതാണ്. സ്നേഹത്തിൻ്റെ ഭാഷ. സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ സൗഹൃദങ്ങൾ ഉടലെടുക്കുകയുള്ളൂ. സ്നേഹം എന്ന് പറയുന്നത് ആത്മാർത്ഥത ഉണ്ടാകുന്നതാണ്. സ്നേഹം എന്ന് പറയുന്നത് ഉള്ളിൽ നിന്ന് വരുന്നതാണ്. ഈ ഭാഷകൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലും ഫാമിലി ലൈഫിലും ഭാര്യഭർത്തൃ ബന്ധത്തിലും എല്ലാം ഉപയോഗിക്കുന്നുവെങ്കിൽ തീർച്ചയായും സമാധാനകരമായ, സന്തോഷകരമായ ജീവിതം സാധ്യമാണ്. അതിന് സാധിക്കട്ടെ. ഇറ്റ് ഈസ് ഡോക്ടർ പോൾ ബി മാത്യു, ദ ഹാബിറ്റ് ബിൽഡർ, സൈനിങ് ഓഫ്.